നമ്മൾ നിരാശ എന്നുള്ള വാക്ക് നമ്മളെപ്പോഴും കേൾക്കാറുണ്ട്. നിരാശ, ഉത്കണ്ഠ, ആശങ്ക, ഈ നിരാശയെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങൾ പറഞ്ഞതാണ്. അത് ഭയങ്കര കൗതുകകരമായ വിഷയമാണ്. മനുഷ്യന് നിരാശ ഉണ്ടാവും എന്ന് അള്ളാഹു, മനുഷ്യൻ്റെ സ്വഭാവം, അള്ളാഹുവാണല്ലോ സൃഷ്ടാവ്, ഇപ്പോൾ സൃഷ്ടിയുടെ സ്വഭാവം കൃത്യമായി അറിയാലോ. മനുഷ്യൻ നിസാര കാര്യത്തിന് നിരാശപ്പെടുന്നവനാണെന്ന് ഖുറാനിൽ പലതവണ പറഞ്ഞതായിട്ട് കാണാം. അത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. ഇവ എത്രത്തോളം എന്ന് വെച്ചാൽ സൂറത്ത് റൂമിൽ 36-ാമത്തെ ആയത്തിൽ പറയുന്നതാണ്, വൈദ അദക്കനൻ നാസ റഹ്മത്തൻ ഫരിഹൂബിഹ, അള്ളാഹുവിൻ്റെ അടുത്ത് നല്ല കാരുണ്യവും മനുഷ്യൻ രുചിച്ചു കഴിഞ്ഞാൽ മനുഷ്യർക്ക് വലിയ സന്തോഷമായിരിക്കും. വൈൻ തുസിബുഹും സയ്യത്തും ബിമാ ഖദ്ദമത്ത് ഐദീഹിം ഇദാഹും യഖ്നതൂൻ, അവരുടെ മനുഷ്യന്മാരുടെ കർമ്മഫലമായിട്ട് തന്നെ എന്തെങ്കിലും പ്രയാസങ്ങൾ അവർക്ക് വന്നു കഴിഞ്ഞാലോ അവർക്ക് വലിയ നിരാശയായിരിക്കും. ഇങ്ങനെ പറയുന്നുണ്ട്. മറ്റൊരു സ്ഥലത്ത് സൂറത്ത് ഫുസ്സിലത്തിൽ 49-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, ലാ യസ്അമുൽ ഇൻസാനു മിൻ ദുആഇൽ ഖൈർ വഇൻ മസ്സഹു ശർറു ഫയഊസും ഖനൂത്ത്, മനുഷ്യന്മാർക്ക് നല്ലത് ചോദിക്കാൻ ഒരു മടി ഉണ്ടാവില്ല. അള്ളാഹ് അങ്ങനെ ആക്കി തരണേ, അള്ളാഹ് അങ്ങനെ ആക്കി തരണേ, അങ്ങനെ ദുആ ചെയ്യും. പക്ഷേ വഇൻ മസ്സഹു ശർറു ഫയഊസും ഖനൂത്ത്, എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നു കഴിഞ്ഞാൽ വലിയ നിരാശയായിരിക്കും. അപ്പോൾ ഇത് മനുഷ്യൻ്റെ സ്വഭാവമാണെന്നാണ് പറയുന്നത്. സൂറത്ത് ഫുസ്സിലത്തിൽ തന്നെ ഒരായത്ത് കഴിഞ്ഞ ഉടൻ ഈ 49-51-ാമത്തെ ആയത്തിൽ വീണ്ടും പറയുന്നു, വൈദാൻ അംനാലൽ ഇൻസാനി അയറലവൻ ആബി ജാനിബിഹി, മനുഷ്യർക്ക് പിന്നെ എന്തെങ്കിലും ഗുണങ്ങൾ, അനുഗ്രഹങ്ങൾ നമ്മൾ നൽകി കഴിഞ്ഞാൽ അവൻ മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് പോകും. വൈദാ മസ്സഹു ഷെറു, പല പ്രയാസങ്ങളും വന്നാലോ, ഫദു ദുആ ഇൻ അരീൽ, പിന്നെ ഭയങ്കര ദുഃഖക്കാരൻ. അല്ലേ, എത്ര കൃത്യമാണിത്, നമ്മളെക്കുറിച്ചാണല്ലോ പറയണത്. അപ്പം മനുഷ്യൻ ഇങ്ങനെയാണെന്ന് സ്രഷ്ടാവിനറിയാം. അതുകൊണ്ട് തന്നെ അള്ളാഹു ഒരുപാട് സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്, ലാ തഖ്നു തൂമിർ റഹ്മത്തില്ല, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് നിങ്ങളാരും നിരാശരാവരുത്. സൂറത്തു ഇസ്രായിലും ഇതേപോലെ പറയുന്നുണ്ട്, വൈദ അന്നംനാലൽ ഇൻസാനി അയറലവൻ ആബി ജാനിബിഹി, എന്തെങ്കിലും ഉപകാരങ്ങൾ, ഗുണങ്ങൾ മനുഷ്യർക്ക് വന്നു കഴിഞ്ഞാൽ അവർ അഹങ്കരിച്ച് പോവും. എന്നിട്ടോ എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നാലോ, കാന ഊസ, വലിയ നിരാശനായിട്ട് മനുഷ്യൻ മാറും. ഇങ്ങനെ വ്യത്യസ്തമായ സ്ഥലങ്ങൾ കാണാം. സൂറത്തു ഹൂദിൽ കാണാം ഏകദേശം ഇതേ ആശയം, വല ഇൻ അദക്കനൽ ഇൻസാന മിന്ന റഹ്മത്തൻ, നമ്മൾ മനുഷ്യർക്ക് വല്ല കാരുണ്യവും അനുഭവിപ്പിച്ചാൽ, സുമ്മൻ അസഅനാഹ മിൻഹു ഇന്നഹു ലയൂസും കഫൂർ, പിന്നെ ആ കാരുണ്യം നമ്മൾ ഊരിക്കളഞ്ഞാലോ അവൻ നിരാശനും നന്ദി കെട്ടവനുമായി തീരുന്നു എന്നാണ്. അപ്പോൾ നമുക്കറിയാം, അപ്പോൾ പല ആളുകളും നിരീശ്വരവാദിയാവാൻ കാരണം എന്താണ്? ചില പ്രയാസങ്ങൾ, വേദനകളൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും ഒക്കെ ഒരു ദൈവം ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. നിരാശ എന്നുള്ളത് അതൊരു വലിയ ഡേഞ്ചറസ് ആയൊരു സംഭവമാണ്, മനുഷ്യനെ പിന്നോട്ട് വലിക്കുന്നൊരു കാര്യം. നിരാശയില്ലാതെ പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. നിരാശ വരും എന്ന കാര്യത്തിലൊരു തർക്കമല്ല. പക്ഷേ അള്ളാഹു തന്നെ നമ്മോട് പറയാം, നിങ്ങൾക്ക് നിരാശ വരും, നിങ്ങളുടെ പ്രകൃതമാണത്. പക്ഷേ നിങ്ങൾ പ്രതീക്ഷയിലേക്ക് വളരണം, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നിങ്ങൾ പ്രതീക്ഷ വെച്ച് പുലർത്തിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ വെച്ച് പുലർത്തിക്കഴിഞ്ഞാൽ, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചാൽ എല്ലാ കാര്യങ്ങളും സന്തോഷകരമായി മുന്നോട്ട് പോകും എന്നുള്ളത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.